ടെക് വർക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫാമിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആട് ഫാമിനെ നമ്മൾ കോഴി ഫാമാക്കിയിട്ട് മാറ്റാൻ വേണ്ടി പോയത്. അപ്പോൾ കോഴിയുടെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ വളർച്ച കൂട്ടാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ ഈ ഒരു ഫീഡറും അതുപോലെ തന്നെ അതിൻ്റെ ഡ്രിങ്കറൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നിശ്ചിത അകലം പാലിച്ച് അതിന് വെള്ളം ഒരു പ്രാവശ്യം വെച്ച് അതിനുശേഷം ഫീഡർ അങ്ങനെ ഒരു കൃത്യമായ ഒരു അകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വളർച്ച കൂട്ടാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരൊക്കെ വീഡിയോ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ താഴെ കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഫീഡറും അതുപോലെ തന്നെ ഡ്രിങ്കറും സെറ്റ് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ ഇത് ടോട്ടൽ അളവിൽ ഡിവൈഡ് ചെയ്തിട്ട് ബ്രൂഡറിൻ്റെ ആവശ്യത്തിന് മാത്രമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പിന്നീട് ഫാം മാറ്റുന്നതാണ്, വലിയ ഫാമിലേക്ക് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ബ്രൂഡിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ 8 ഡ്രിങ്കറും 7 ഫീഡറും ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു കിട്ടിയ അളവിന് നമ്മൾ ടോട്ടൽ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓരോന്നായിട്ട് കെട്ടാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അകലം കണക്കാക്കിയിട്ട് ഇവിടുന്ന് ഒരു 3.5 അടി ഈ ഒരു ഭാഗത്തു നിന്ന് അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു 3.5 അടി വെച്ചിട്ട് ആദ്യം ഒരു ഡ്രിങ്കർ, പിന്നെ ഒരു ഫീഡർ, പിന്നെ ഒരു ഡ്രിങ്കർ വെച്ച്, പിന്നെ അടുത്ത ലൈനിൽ വരുന്ന സമയത്ത് സെൻട്രൽ ഡ്രിങ്കർ വെച്ചിട്ട് 2 ഭാഗത്തായിട്ട് ഫീഡർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനോണ്ടിട്ട് നമ്മൾ ഈ ഇതിന് നേർക്ക് മുകളിലായിട്ട് മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ മാർക്കിങ്ങിലേക്ക് ഈ ഒരു ഹുക്കും അതുപോലെ തന്നെ ഈ റോപ്പൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയി. ഈ ഒരു ഹൂക്ക് ഡ്രിങ്കറിന് വേണ്ടിയിട്ടുള്ളതും ഇത് ഫീഡറിന് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ടിൻ്റെ ഷേപ്പ് തന്നെ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ ആ ഒരു അതിൻ്റെ ഹുക്ക് വരുന്ന ഒരു ഭാഗം അങ്ങനെ തന്നെയാണ് വരുന്നത്. നമ്മൾ കുളത്തി വെക്കേണ്ട ഒരു ഭാഗം അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ റോപ്പ് അഡ്ജസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു 3 ഹോളുള്ള പ്ലേറ്റ്, PVCയുടെ പ്ലേറ്റ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റോപ്പ് കെട്ടുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമായ എവിടെയാണെന്ന് വരുന്ന ആ ഒരു മാർക്കിങ്ങിലേക്ക് നമുക്ക് കെട്ടി തൂക്കിയാൽ മാത്രം മതിയാവും. പിന്നീട് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി സിമ്പിളായിട്ട് തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ആട് ഫാമിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ പർലിങ് ഇട്ടതൊക്കെ ഒരു ഡിവൈഡ് ചെയ്ത് ഈ ഒരു കറക്റ്റ് ആയിരിക്കില്ല, നമ്മൾ ഏകദേശം വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കോഴി ഫാമിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണെങ്കിൽ ഒരു അകലം വെച്ചിട്ട് തന്നെയാണ് ഈ പർലിങ്ങും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കൽ. അപ്പോൾ ഫീഡർ ഡ്രിങ്കറെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്തായിട്ട് നമ്മളിനി പ്ലംബിങ് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ വാട്ടർ കണക്ഷന് വേണ്ടിയിട്ടുള്ള ടീ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ഭാഗത്തേക്ക് വരുന്നതിന് നമ്മൾ ഇതുപോലെ ഒരു 3/4 അരയിലേക്കുള്ള ടീ ഇട്ടിട്ട് താഴെ ഒരു 1/2 ഇഞ്ചിൻ്റെ ടീയും വെച്ച് 2 ഭാഗത്തേക്ക് FTA വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതാ ഈ 2 ഭാഗം ഇങ്ങനെ ഈ വാട്ടർ കണക്ഷന് വേണ്ടിയിട്ടുള്ളത് 2 കണക്ഷൻ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡ്രിങ്കറിലേക്ക് വേണ്ടിയിട്ടുള്ള വാട്ടർ കണക്ഷന് വേണ്ടിയിട്ട് 1/2 ഇഞ്ചിൽ നിന്ന് 1/4 ഇഞ്ചിലേക്കുള്ള ഹോസ് കോളർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ത്രെഡ് ടൈപ്പ് ഇടണം. അതുപോലെ തന്നെ ലീക്ക് വരുന്നതുകൊണ്ട് ഈ ഒരു ചെറിയൊരു ഭാഗത്തും ചെറുങ്ങനെ ചുറ്റി കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ടെഫ്ലോൺ ടൈപ്പ് ചുറ്റി എടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്താൽ മതിയാവും. അധികം വലിയൊരു ടൈറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അഡ്ജസ്റ്റബിൾ എടുത്ത് വലിയൊരു ടൈറ്റൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ലീക്കില്ലാതെ തന്നെ നിന്ന് കിട്ടും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നത് കേട്ടോ. നമ്മൾ ഈ ഡ്രിങ്കറിൻ്റെ കൂടെ തന്നെ കമ്പനി ഇതിൻ്റെ ഒന്നിച്ച് തരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു 1/4 ഇഞ്ചിൻ്റെ ട്യൂബും ഇതിൻ്റെ ഒന്നിച്ച് തന്നെ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ആവശ്യമായ ലെങ്ത്തിലുള്ളതല്ല തരുന്നത്. ഒരു ഏകദേശം ഒരു അളവിൽ ഒരു 10 ഫീഡർ വാങ്ങി ഇത്ര എന്നുള്ള അളവിൽ അവർ ഏകദേശം മുറിച്ച് തരികയാണ്. അപ്പോൾ നമ്മൾ ആവശ്യമായ ബാലൻസ് വരുന്നത് നമ്മൾ വാട്ടർ ലെവലിൻ്റെ പൈപ്പ് എടുത്തിട്ടാണ് ബാക്കി അങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ നിലത്ത് വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ അളവെടുക്കുന്നത്. ഈ അകലത്തിലാണെന്നല്ല നമുക്ക് ആവശ്യമുള്ളത്, ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ ഇവിടെ 2 വരുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ആക്കിയത്. അപ്പോൾ അത് ഇവിടത്തേക്ക് വരുന്ന സമയത്ത് സിംഗിളായിട്ടുള്ളത് ഇട്ട് കൊടുക്കും. ഇത് ചെയ്യുന്ന സമയത്ത് എപ്പോൾ ശ്രദ്ധിക്കണത്, ഈ ഒരു ഭാഗത്ത് സെൻട്രലായിട്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക, നമ്മൾ ഈ ഹോസ് കോളർ വെക്കാൻ വേണ്ടി പാടില്ല. വെക്കുന്ന സമയത്ത് എപ്പോഴും ഒന്നിക്ക് ഇങ്ങോട്ടേക്ക് കടത്തിയിട്ട് വെക്കുക, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് ബാക്കോട്ടാക്കിയിട്ട് വെക്കുക. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആ കാണുന്ന ഹോസ് ഇട്ടിട്ടാണെന്നുള്ള കണക്ട് ചെയ്യുക. അപ്പോൾ ആ ഹോസ് ഈ കയറിന് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഡിസ്റ്റൻസ് മുമ്പിലോട്ടോ അല്ലെങ്കിൽ പുറകിലോട്ടോ മാറ്റിയിടുന്ന നല്ലതായിരിക്കും. അപ്പോൾ സിംഗിളായിട്ടുള്ള കണക്ഷൻ എടുക്കാൻ വേണ്ടി 3/4 അരയിലേക്കുള്ള ടീ വാങ്ങിയിട്ട് 1/2 ഇഞ്ചിൻ്റെ FTA ഇട്ടിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ എടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഒരു ഡ്രിങ്കർ വരുന്നത് കൊണ്ട് തന്നെ താഴോട്ടേക്കായിട്ട് ഇങ്ങനെ ലൈനിട്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് 2 ലൈനും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ താഴെ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് മുകളിലേക്ക് എടുത്ത് വെക്കൽ. അപ്പോൾ ബാക്കി ഭാഗങ്ങൾ നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ഹോസ് കോളർ കണക്ട് ചെയ്ത് അടുത്തായിട്ട് നമ്മളിത് മുകളിലേക്ക് വെച്ച് കെട്ടിയിട്ട് വാട്ടർ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മൾ ആ വാട്ടർ കണക്ഷൻ ആവശ്യമുള്ള ഇത് ലൈന് കെട്ടിയിടാൻ വേണ്ടി പോയി. ജസ്റ്റ് ഇങ്ങനെ കെട്ടിയിട്ടിട്ടാണ് കണക്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വലിയ ക്ലാമ്പൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എപ്പോഴെങ്കിലും ഇത് പിന്നീട് റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മെയിൻ്റനൻസും കുറച്ച് ഈസി ആയിരിക്കും.
വെള്ളം അകത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു വാൾവും കൊടുത്ത് 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് ഇട്ടിട്ട് മുകളിലേക്ക് കൂടി തന്നെ വാട്ടർ കണക്ഷൻ ഇങ്ങനെ മുകളിലേക്ക് എത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ആ സെറ്റാക്കി വെച്ചാൽ അതിലേക്ക് ഇനി അത് കണക്ട് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഈ ഒരു വാൾവ് കൊടുത്തതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരുന്നൊക്കെ കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു 1-2 മണിക്കൂർ മുമ്പ് ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിലേക്ക് മരുന്ന് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ആ മരുന്ന് കുടിക്കാനുള്ളൊരു പ്രവണത ഈ കോഴിക്ക് ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് അടച്ചിടാൻ വേണ്ടി പറ്റും. നമ്മൾ പൈപ്പിട്ട് കഴിച്ചിട്ടുണ്ട്, അടുത്തായിട്ട് ഹോസ് കണക്ട് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ ഹോസ് നമ്മൾ സാധാരണ ന്യൂമാറ്റിക് ഹോസ് പോലത്തെ ഒരു ഹോസാണ്. എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ന്യൂമാറ്റിക് ഹോസ് പോലെ കാഴ്ചയൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഹോസ് ഇങ്ങനെ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ റോപ്പിലേക്ക് ഇൻസുലേഷൻ ടേപ്പ് അടിച്ചിട്ടാണ് താഴോട്ടേക്ക് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ റോപ്പിൽ തന്നെ നമ്മൾ താഴെ മുട്ടി നിൽക്കുന്ന അളവിലേക്ക് സെറ്റാക്കിയിട്ടാണ് ഇപ്പോൾ ഈ ഹോസ് മുറിച്ചെടുക്കേണ്ടത്. കുറച്ച് ഗ്യാപ്പിടാ, കുറച്ച് ഇങ്ങോട്ട് വേണ്ട. മതി. അപ്പോൾ നമ്മൾ ഈ റോപ്പിലേക്ക് കെട്ടിയിട്ട് താഴോട്ടേക്ക് ഒരു ഇൻസുലേഷൻ ടൈപ്പ് അടിച്ചിട്ടാണ് ഈ കണക്ഷൻ എടുക്കുന്നത്. അപ്പോൾ റോപ്പ് ലൂസ് ചെയ്തിട്ട് ഇത് ഫ്ലോറിലേക്ക് ടച്ച് ചെയ്ത് വെച്ചതിന് ശേഷം അതിന് കണക്കായിട്ട് വേണം നമ്മൾ ഈ ഹോസ് എപ്പോൾ മുറിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിലത്തേക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് വെച്ചാലും നമ്മൾ ഹോസ് അഴിഞ്ഞു പോകില്ല. ചില ആൾക്കാരൊക്കെ നമ്മൾ ആ ഫ്ലോറിൽ കോഴിക്ക് എടുക്കേണ്ട ആ ഒരു ലെവലിൽ കറക്റ്റായിട്ട് ഹോസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴ്ത്തി വെക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഹോസ് ഊരിപ്പോവും. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഈ ഹുക്കിൽ നിന്ന് ഊരി താഴെ നിലത്ത് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ക്ലീൻ ചെയ്യാൻ വേണ്ടി സൗകര്യമായിരിക്കും. അപ്പോൾ ഫ്ലോറിൽ വെച്ച് നമ്മൾ ആ ഒരു ലെങ്ത്ത് കണക്കായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഹോസ് ടൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് ഇതുപോലെ സോൾവെൻ്റ് ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് പോവുകയും ചെയ്യും, അതുപോലെ തന്നെ അത് ലോക്കായിട്ട് അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. അതല്ലേ. അപ്പോൾ ഈ വന്നിട്ടുള്ള ഹോസ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വാട്ടർ ലെവൽ ട്യൂബ് കൊടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അതും കയറുന്നില്ലെങ്കിൽ ഇതുപോലെ കുറച്ച് സോൾവെൻ്റ് ഇട്ടിട്ട് അടിച്ച് കാറ്റി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ കയറി സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ലീക്കില്ലാതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഫീഡറും ഡ്രിങ്കറും എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ ഇതേ ഫ്ലോറിൽ തന്നെ താഴത്തെ ഭാഗത്തായിട്ട് നമ്മൾ അടുത്തായിട്ട് ബ്രൂഡർ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് ഒന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതിനോട് നമ്മൾ കോയമ്പത്തൂരേക്ക് ബ്രൂഡറും അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രിങ്കർ വേറെ ഒരു സെറ്റ്, അതുപോലെ തന്നെ ഫീഡറിൻ്റെ സെറ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിലെങ്ങനെ വെയിറ്റ് സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഈ സ്പ്രിങ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാന്നുള്ളതും, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്, നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതും, അതുപോലെ തന്നെ ഇതെങ്ങനെ നമുക്ക് ഈ ബൾബിൽ ചെയ്യുമ്പോൾ കട്ട് ഓഫ് ആക്കാം, ഇത്ര കറക്റ്റ് ഡിഗ്രിയിൽ, അതായത് 37 ഡിഗ്രി നമ്മൾ കൊടുക്കേണ്ടത്, അപ്പോൾ 37 എങ്ങനെ കട്ട് ഓഫ് ആക്കുന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല വീഡിയോ ആയിരിക്കും. അപ്പോൾ ആ വീഡിയോയിൽ നമുക്ക് അടുത്തായിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. സൈനിങ് ഔട്ട്.